हाई फ्रेंड्स अस्सलाम वालेकुम वेलकम बैक എന്തെല്ലാം വിശേഷം എല്ലാവർക്കും സുഖം തന്നെയല്ലേ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു മീൻകറി റെസിപ്പിയുമായിട്ടാണ് ഈ ഒരു മീൻ്റെ പേര് ഏട്ടാന്നാണ് ഇത് സാധാരണയായിട്ട് പുഴയിൽ ഉണ്ടാകുന്ന ഒരു ഫിഷാണ് അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം അതിനു മുമ്പ് തന്നെ ഞാൻ ഈ ഒരു ഫിഷ് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണമെന്ന് ഇന്നബിൾ ചെയ്യുക അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അങ്ങനെ ഇതാ ഫിഷല് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് ഇനി ഇതാ ഇതുപോലത്തെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ശേഷം ബാക്കി വരുന്ന എല്ലാ ഈ ഒരു ഏട്ടയും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് ഈ ഒരു മീൻകറി ഉണ്ടാക്കി എടുക്കാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത് ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അതിലേക്ക് ഇതാ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ഒരു പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ അതൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസുള്ള ഒരു വലിയുള്ളിയാണ് അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുക പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ചെറിയ സൈസുള്ള തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ തക്കാളിയും ഉള്ളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത് പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക ഈ ഒരു പച്ച മണമൊക്കെ മാറുന്നത് വരെ ഇനി ഫ്ലെയിം ഒന്ന് ചെറുതാക്കിയിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ഈ ഒരു ഏട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും അടിഞ്ഞു പോവാതെ നോക്കണം അപ്പോൾ ഇതാ ഫ്ലെയിം ഒന്ന് ആദ്യം കൂട്ടി വെക്കുക എന്നിട്ട് കറി നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ചെറുതാക്കി വെക്കുക ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അങ്ങനെ ഇതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അങ്ങനെ ഇതാ നമ്മുടെ ഈട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറി തന്നെയാണ് നിങ്ങളെല്ലാവരും എന്തായാലും ഈ ഒരു കറിയുടെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഒപ്പം പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണാം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ബൈ താങ്ക് യു